ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ എന്ന് പറയുന്നവർ ഈ രാജ്യത്ത് ഭരണഘടന കുരിശുമുടാൻ ശ്രമം നടത്തിയ ആളുകളാണ്. 1975 അവരാണിപ്പോ ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ ഭരണഘടനാ സംരക്ഷകരായിട്ട് അവതരിക്കുന്നത്. കർണാടകം ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞാൽ കർണാടകത്തിന്റെ തലസ്ഥാനമാണ്. പക്ഷേ അവിടുത്തെ IT ഇൻഡസ്ട്രി, അവിടുത്തെ വിദ്യാഭ്യാസ മേഖല, ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ ഇന്ത്യക്കാർ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരടക്കമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് കർണാടകത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നത്. ഈ ആളുകളുടെ ഒന്നും പ്രവർത്തനം ഞങ്ങൾക്കിനി ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന എന്തായിരിക്കും? അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ തന്നെ ഒന്നടങ്കം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറും. അവിടുത്തെ വലിയ IT വ്യവസായ ശൃംഖലകൾ, ബയോടെക്നോളജിയിലെ വലിയ സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങളുടെയൊക്കെ കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ കർണാടകത്തിലുണ്ട്. മലയാളികൾ അടക്കമുള്ള ആളുകൾ അതിന് നേതൃത്വം നൽകുന്നവരുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി, ബയോടെക്നോളജി മേഖല, IT മേഖല, ഇതിൽ പണിയെടുക്കുന്നവർ മാത്രമല്ല അതിന്റെ തലപ്പത്തിരിക്കുന്നവർ വരെ കർണാടകക്കാരല്ലാത്തവരാണ്. അവർ നൽകുന്ന സംഭാവന കൊണ്ട്, അവർ നൽകുന്ന പ്രവർത്തനം കൊണ്ടാണ്, അവർ സൃഷ്ടിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള വരുമാനം കൊണ്ടാണ് ബാംഗ്ലൂർ നഗരം ജീവിക്കുന്നത്. അതുകൊണ്ട് കർണാടകത്തിൽ നിന്ന് മലയാളികളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന തീരുമാനം, ഈ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ഈ തന്ത്രം ഉപദേശിച്ചു കൊടുത്ത കോൺഗ്രസിന്റെയും MP സഖ്യത്തിന്റെയും നേതാക്കന്മാർ, ഇനിയെങ്കിലും ജനങ്ങൾ ഈ തരത്തിലുള്ള വില കുറഞ്ഞ തന്ത്രങ്ങൾ തിരിച്ചറിയും എന്ന് മനസ്സിലാക്കണം. കർണാടകത്തിലെ ഗവൺമെന്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്ത ആളുകൾ ഇവിടെ ഉദ്ഘാടകനും അധ്യക്ഷനും സൂചിപ്പിച്ചു. ഒരു ചെറുപ്പക്കാരൻ മണ്ണിലടിയിലായി എന്നുള്ള വാർത്ത വന്നിട്ട് ഈ രാജ്യത്ത് ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ധാരാളമാണ്. സൈന്യത്തിന്റെ കൈവശം, ഇന്ത്യൻ സൈന്യം ലോകത്തിലെ ഏറ്റവും സാങ്കേതിക വൈദഗ്ധ്യമുള്ള സേനകളിൽ ഒന്നാണ്. അവർക്ക് എവിടെ നിന്നും അവിടെയുള്ള സുരക്ഷാ ദൌത്യങ്ങൾ, ആ ദൌത്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നവരാണ്. എനിക്ക് നേരിട്ടറിയുന്ന കാര്യമുണ്ട്, സുഡാനിൽ അർദ്ധരാത്രി പ്രവർത്തനരഹിതമായിട്ടുള്ള ഒരു എയർ സ്ട്രിപ്പിലടക്കം വിമാനമിറക്കി അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവരാൻ കഴിഞ്ഞ ആളുകളാണ് ഇന്ത്യയുടെ എയർഫോഴ്സ്. ഇവിടെ എന്തുകൊണ്ടാ സൈന്യത്തിന്റെ സഹായം തേടാതിരുന്നത്? എന്തുകൊണ്ടാ ISRO സൈന്യ സേവനം തേടാതിരുന്നത്? ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിലടിയിൽ അടക്കം കിടക്കുന്ന വസ്തുക്കൾ എവിടെ കിടക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളൊന്നും ഉണ്ടായില്ല, ഒന്നും ഉപയോഗിച്ചില്ല. കർണാടക സർക്കാർ ആ ദിവസങ്ങളിൽ വേറൊരു തിരക്കിലായിരുന്നു. കർണാടക സർക്കാർ ഈ തദ്ദേശീയർക്ക് ജോലി സംവരണം വരുത്താൻ വേണ്ടിയിട്ടുള്ള നിയമം പാസാക്കാൻ വേണ്ടി മന്ത്രിസഭാ യോഗം, മന്ത്രിസഭാ തീരുമാനമെടുക്കൽ, അത് കഴിഞ്ഞിട്ട് അത് നിയമമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കഴിയുന്നത്ര മുന്നോട്ട് പോവുക. ഇന്ത്യ സഖ്യം ഇന്നലെ പറഞ്ഞത് കേരളത്തെ അപഗണിച്ചു എന്നാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്നാണ്. സിദ്ധരാമയ്യ ഈ കേരളത്തിലെ തൊഴിൽരഹിതരായിട്ടുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, കർണാടകത്തിൽ പണിയെടുക്കുന്നവരായിട്ടുള്ള ആളുകൾ, കർണാടകത്തിൽ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെ കുറിച്ച് ഇവർക്കെല്ലാം മുന്നോട്ടമില്ലാത്തത്. അപ്പൊ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യത്തിന്റെ ഈ രാഷ്ട്രീയ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ആ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ആ രാഷ്ട്രീയ തന്ത്രം കേരളത്തിന് വിലപ്പോവില്ല എന്നിവർ തിരിച്ചറിയണം. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ കുറെ കാലമായിട്ട് പലതും പ്രചരിപ്പിക്കുകയായിരുന്നു. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു,
കേരളത്തിന്റെ കട പരിധി വെട്ടിക്കുറച്ചു, കേരളത്തെ മെരിഞ്ഞു മുറുക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ആ പ്രചരണത്തെ സമ്പൂർണമായിട്ട് തള്ളിക്കളഞ്ഞു. അതിന്റെ വിധി, ആ വിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കർണാടകത്തിനെ ഉപയോഗിച്ചുകൊണ്ട് കർണാടക സർക്കാർ വഴി ഇന്ത്യ സഖ്യം നടത്തുന്ന ഈ തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായിട്ടുള്ള അനുഭവം, ഇടതുപക്ഷത്തിന് ഉണ്ടായിട്ടുള്ള അനുഭവം, അതേ അനുഭവം ഇന്ത്യ സഖ്യത്തിന് മറ്റ് ഘടക മുന്നണികൾക്ക് കൂടി ഉണ്ടാകും എന്ന് തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സർക്കാർ, ആ സർക്കാരിന്റെ ഉത്തരവാദിത്വം അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പു വരുത്തുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൽഭരണം, അതാണ് സർക്കാരുകളുടെ ലക്ഷ്യം. ആ സൽഭരണം കാഴ്ചവെക്കാൻ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കർണാടക സർക്കാർ മുന്നോട്ട് വരണം. ഈ തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ, ആ രാഷ്ട്രീയ തന്ത്രങ്ങൾ കേരളത്തിലെ ജനങ്ങൾ, ഈ രാജ്യത്തെ ജനങ്ങൾ, കർണാടകത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.